ഹലോ, വെൽക്കം ബാക്ക്. ഇന്ന് കോവക്ക തോരനാണ് ഉണ്ടാക്കുന്നത്. ഇത് വളരെ ഈസിയും സിമ്പിളും ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നല്ലൊരു ഹെൽത്തി തോരനാണിത്. നമുക്ക് ഈ തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം കോവക്ക കഴുകി വൃത്തിയാക്കി രണ്ട് സൈഡും ഇതുപോലെ കട്ട് ചെയ്ത് കളയണം. നമ്മളിങ്ങനെ നീളത്തിൽ അരിയണം. ഞാൻ വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത് തോരനായതുകൊണ്ട്. അപ്പോൾ ആദ്യം ഇങ്ങനെ നീളത്തിന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി അരിഞ്ഞു വെച്ച പീസസൊക്കെ ഇതുപോലെ ഒരു പാത്രത്തിലിട്ടിട്ട് വയ്ക്കുക. എന്നിട്ട് ഇതിനായിട്ട് ഞാനിവിടെ ഒരു പച്ചമുളക് എടുക്കുന്നത്, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം, ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം മതിയാവും. കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനി അടച്ചു വെച്ച് വേവിക്കാം. ഞാനിവിടെ ചെറിയ സ്റ്റൗ ആണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അത് ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ആദ്യം ഒന്ന് കുക്ക് ചെയ്യണം. 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കിയിട്ട് ഏകദേശം കുറച്ച് വെള്ളം വറ്റി. ഇനി ഇത് സിമ്മിലിട്ടിട്ട് ഒന്നും കൂടി വേവിക്കാൻ വെക്കണം. സ്റ്റീലിൻ്റെ പാൻ ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇതൊരു 5 മിനിറ്റും കൂടി അടച്ച് വെച്ച് വേവിക്കണം. 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇടുമ്പോൾ ഒരു ചെറിയ ടിപ്പുണ്ട്. ഇതെൻ്റെ അമ്മ ചെയ്യുന്നതാണ്. ഇടുന്നതിന് മുന്നേ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞ് ഇതുപോലെ കൊടുക്കണം. തേങ്ങേൻ്റെ പാലും കൂടി കുറച്ച് വന്നോളും. പാല് പിഴിഞ്ഞ് വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും തോരന്. ഞാനിവിടെ 1/2 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് ഒരു ചെറിയൊരു ടിപ്പുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അധികം പുളിയില്ലാത്ത തൈര് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓൾറെഡി ഇതിന് ചെറിയൊരു പുളിയുണ്ട്, അതുകൊണ്ട് അധികം പുളി പാടില്ല തൈരിന്. നല്ല കട്ടി തൈര് ഇതുപോലെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കോവക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല സിമ്പിളാണ്, നല്ലൊരു ഹെൽത്തി തോരനാണിത്. നിങ്ങളെല്ലാവരും നെക്സ്റ്റ് ടൈം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് 5 മിനിറ്റ് എന്തായാലും അടച്ചു വെക്കണം. അത് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈസി കോവക്ക തോരൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. താങ്ക് യു.